വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബ്രൗണിയുടെ റെസിപ്പി ആയാലോ. ഈ ഒരു ബ്രൗണി തയ്യാറാക്കി എടുക്കാനായിട്ട് വെറും 5 മിനിറ്റ് മാത്രം മതിയാവും. നമ്മളിത് മൈക്രോവേവിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം ഇതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. 30 ഗ്രാം അളവിലുള്ള ചോക്ലേറ്റ് ആണ് നമുക്ക് വേണ്ടത്. ഇത് ഓരോന്നിലും ഇവിടെ 10 ഗ്രാം എന്ന് വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതേപോലത്തെ 3 പീസ് മുറിച്ചെടുത്താൽ മതിയാവും. ഡാർക്ക് കുക്കിംഗ് ചോക്ലേറ്റ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഡാർക്ക് ചോക്ലേറ്റ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു 20 ഗ്രാമോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്യിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിയൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മൈക്രോവേവിൽ വെച്ചിട്ടാണ് ഒന്ന് മെൽറ്റ് ചെയ്യിച്ചെടുക്കുന്നത്. ഒരു 30 സെക്കൻഡ് മാത്രം വെച്ചാൽ മതിയാവും കേട്ടോ. മൈക്രോവേവിലല്ല നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തെടുത്താലും മതിയാവും. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാല് റൂം ടെമ്പറേച്ചറിലുള്ള പാലാവണേ, ഒരുപാട് തണുത്തിരിക്കുന്ന പാലാവരുത്. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. 4.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റ് എപ്പോഴും കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ കേക്ക് ബ്രൗണി ഒക്കെ ചെയ്യുമ്പോൾ മെഷർമെൻറ്റ് കറക്റ്റായാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു പെർഫെക്ഷനോടെ കിട്ടുള്ളൂ. അപ്പോൾ 4.5 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലത്തെ ഒരു വിസ്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർക്കോ എടുത്താൽ മതിയാവും കേട്ടോ. ഇതേപോലെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് ബാറ്ററി ഒരുപാട് തിക്കായി പോയി തോന്നുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, ഒരുപാട് ലൂസായി പോവരുത്. ഇനി ഞാനിത് ചെയ്തെടുക്കുന്നത് ഇതേപോലത്തെ ഒരു സെറാമിക്കിൻ്റെ പാത്രത്തിലാണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ഏതെങ്കിലും കണ്ടെയ്നർ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പർ കൂടെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടൈപ്പിലുള്ള പാത്രം നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കപ്പിലും ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൈക്രോവേവ് ഓവനിൽ വെച്ചിട്ട് 1 മിനിറ്റാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്ക് 1 മിനിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ശരിക്കും ആയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനൊരു 30 സെക്കൻഡും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റാണ്, 1.5 മിനിറ്റിലേക്ക് ഇത് ആയി വരുന്നുണ്ട്. നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ജസ്റ്റ് ഞാനൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. സ്ക്യൂർ വെച്ചിട്ട് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബ്രൗണിയൊക്കെ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക കുറച്ച് ചൂടുള്ള ബ്രൗണിയും അതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമും കൂടെ ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ. അല്ലാതെ പ്ലെയിനായിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ ഐസ്ക്രീമിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു സമയത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക്